ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യാൻ പോകുന്നത് Acer Nitro 5 എന്ന് പറയുന്ന ഗെയിമിംഗ് ലാപ്ടോപ്പിന്റെ അൺബോക്സിങ് അതുപോലെ തന്നെ അതിന്റെ റിവ്യൂ ആണ്. അപ്പം ആമസോണിൽ നിന്നാണ് ഞാൻ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ ഇത് പൊട്ടിച്ചിട്ടില്ല. ഏകദേശം വൺ മീറ്ററോളം ഉണ്ട് ഇതിന്റെ പാക്കിംഗ് ഒക്കെ. അപ്പം ഇതിനകത്ത് ലാപ്ടോപ്പ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അതോ ഇനിയും സെയിലർ വല്ലതും പ്രൊഡക്റ്റ് മാറിയ വല്ല ടി വി ആണോ എന്ന്. ഏകദേശം അത്രയും വലിയ ഇതാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും പക്കാ പാക്കിംഗ് ആണെന്ന് ഇതിന്. നല്ല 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 നീളത്തിലും ഒക്കെ ഉണ്ട് കവർ കണ്ടിട്ട്. അപ്പം ഞാൻ ഇതുവരെ പൊട്ടിച്ച് നോക്കിയില്ല. നല്ല സ്റ്റിക്കർ വർക്ക് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കത് പൊട്ടിച്ച് നോക്കാം. ഫസ്റ്റ് നമ്മളൊരു ബ്ലേഡ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ബ്ലേഡ് യൂസ് ചെയ്ത് ഇവിടെ ഇങ്ങനെ കട്ടാക്കി പിന്നെ പുട്ടാൻ ഇങ്ങനെ കട്ട് ചെയ്ത് അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഉള്ള ആ ഒരു ഗ്യാപ്പിൽ കൂടെയാണ് ഞാൻ എടുത്തത്. ഓക്കെ, അപ്പം നമ്മളതിൻ്റെ മേലത്തെ കവർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് വേറൊരു പാക്കേജും പ്ലസ് ബില്ല് അങ്ങനെയാണ് നമുക്ക് സാധനം കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നല്ല ഭാരമുണ്ട് എൻ്റെ അമ്മ. ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. പാക്കേജിൻ്റെ സൈഡിലുണ്ട് Acer Nitro 5, അതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ പാക്കേജിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്. ഈ ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കാം. ചെക്കഡ് സീലൊക്കെ ഉണ്ട്. അയ്യാ കളവായി കണ്ടിച്ച് കളയാം. ബ്ലേഡിന് എൻ്റെ മൂർച്ചയില്ലാത്ത ബ്ലേഡായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കളയുമെന്ന് പറഞ്ഞാലും വേണ്ട. നമ്മളങ്ങനെ സീല് ബ്രേക്കിംഗ് മൂവ്മെൻറ്റ് അപ്പം അതിൻ്റെ സീലും ബ്രേക്ക് ചെയ്ത് ഡൺ. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മുടെ സാധനം ഇരിപ്പുണ്ട്. പക്ഷെ പൊങ്ങി വരുന്നില്ല. സോറി ഗൈസ്, ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈസ് ടാഗിങ്ങിൻ്റെ കാര്യമൊക്കെ ഞാൻ എടുത്തിട്ട് വരാം. എന്നെ കൂടി പറ്റുന്നില്ല ഒറ്റക്കൈക്ക് എടുക്കാൻ. അപ്പോൾ എടുത്തിട്ട് ബാക്കി കാണിക്കാം. അപ്പം ഗൈസ്, ഞാൻ സാധനം നമ്മുടെ പെട്ടിയകത്തുനിന്ന് എടുത്തിരിക്കുന്നു. വളരെ നീറ്റ് പാക്കിംഗ് ഒക്കെയാണ്. ഇനി ഇതിൻ്റെ ക്വാളിറ്റി, അതായത് ഡെലിവറി ചെയ്ത സാധനം അകത്ത് പൊട്ടിയോ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ നമ്മളിത് അൺബോക്സ് ചെയ്ത് നോക്കേണ്ടി വരും. അപ്പം അതിന് എടുത്തിട്ട് 1 2 ഇനി മേലെ ഉണ്ടാവും. ഇവിടെ ഒരു സീലുണ്ട്, അപ്പോൾ അതുകൂടെ ബ്രേക്ക് ചെയ്യണം. സീൽ ബ്രേക്ക് ചെയ്യാനായിട്ട് ബ്ലേഡ് ടേൺ. നമ്മളിങ്ങനെ സീലൊക്കെ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അടുത്തതും തുറന്നിരിക്കുകയാണ്. വാവ്, നീറ്റ് പാക്കിംഗ് ആട്ടോ. നീറ്റ് പാക്കിംഗ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാക്കിംഗ് തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പം ലാപ്ടോപ്പ് വെളിയെടുത്തിട്ട് നമുക്ക് കാണിക്കാൻ എന്നെ കൂടെ പറ്റുന്നില്ല. എന്നെ കൂടെ ഒറ്റയ്ക്ക് പറ്റുന്നില്ല. ഐം സോറി ഗൈസ്. ഇത്ര ഐറ്റംസ് ആണ് ബാഗിനകത്തുള്ളത്, അതായത് ബോക്സിനകത്തുള്ളത്. അപ്പം നമ്മൾ ഇതൊക്കെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. ലാപ്ടോപ്പിൻ്റെ കൂടെ അതിൻ്റെ മാനുവലൊക്കെ ഉണ്ട്, നല്ല സീൽ ചെയ്ത മാനുവലൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ അതിൻ്റെ തന്നെ എന്താണ് സാധനം, സെറ്റപ്പ് ഗൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ ഉണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. ലാപ്ടോപ്പ് അവിടെ ഇരിക്കട്ടല്ലേ. നമുക്ക് ആദ്യം ആക്സസറീസ് ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആക്സസറീസ് ബോക്സും നല്ല പാക്കിങ് തന്നെയാണ്, സ്ട്രോങ് പാക്കിംഗ് ആണ്. ഇത് ഇങ്ങനെ പാക്ക് ചെയ്തേക്കുന്ന കാരണം അമ്മച്ചിയാണ്, എനിക്കിത് അഴിക്കാൻ നല്ല പാടാണ്. ഇത് ഞാൻ എങ്ങനെയാണെങ്കിലും ടെക്നോളജിന്ന് ഒരു പിടുത്തമില്ല. ഓക്കെ, ഇതുപോലെ മണ്ടക്കോട് വലിക്കാൻ തോന്നുന്നു. മാർക്കൊക്കെ ഇത് മര്യാദയ്ക്ക് പാക്ക് ചെയ്താൽ പോലും എന്തിനിങ്ങനെ ഓവറായിട്ട്. പിന്നെ ടെക്നോളജി ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പാട് കിട്ടും. പിന്നെ ഇതിനകത്തുള്ളത് അഡാപ്റ്റർ, ചാർജിങ് അഡാപ്റ്റർ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നും ഇല്ല. അപ്പം ഐസറിൻ്റെ നല്ലൊരു പവർ അഡാപ്റ്റർ തന്നെയാണ്. സോറി ഗൈസ്, നല്ലൊരു പവർ അഡാപ്റ്റർ തന്നെയാണ്. ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ സേട്ടൻ ഇവിടെ റെസ്റ്റിംഗ് ആണ്. സേട്ടനെ ഒന്ന് അൺബോക്സ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ മാറ്റണം. അപ്പം ഇതൊക്കെ മാറ്റി നമ്മൾ ചേട്ടൻ്റെ തുണിയൊക്കെ പറിച്ച് സെറ്റാക്കി കാണിച്ചു.
ഉത്തേജിനേക്കാളും നല്ല അടിപൊളി ലുക്കാണ് ഗൈസ് ഇതിൻ്റെ ലാപ്ടോപ്പിന്. നോക്കി കൊള്ളാമല്ലേ, നൈസ്. ഓക്കെ, ഇതാണ് ലാപ്ടോപ്പ്. ഇപ്പം സൈഡിൽ എന്താ നമുക്ക് USB പോർട്ടും മൈക്രോഫോണിൻ്റെ പോർട്ടും ചാർജിങ് പോർട്ടും ഒക്കെയാണുള്ളത്. പിന്നെ ബാക്കിൽ 4GB ഗ്രാഫിക്സിനൊന്ന് കൂൾ ചെയ്യാനുള്ളൊരു ഫാൻ പോർട്ടൊക്കെ ഉണ്ട്. നല്ല ഡിസൈനല്ലേ, എനിക്ക് നൈട്രോ എന്നൊക്കെ എഴുതിയേക്കണേ, ഒരു പക്ക ഗെയിമിംഗ് ഫീൽ തന്നെ. ഈ സൈഡിലപ്പം സൈഡിൽ നോക്കുകയാണെങ്കിൽ USB Type-C പോർട്ടും അതുപോലെ തന്നെ അഡാപ്റ്റർ, മറ്റേ ക്യാമറയുടെ ഒക്കെ അഡാപ്റ്റർ, മെമ്മറി കാർഡ്, വലിയ സാധനം ഇടുന്ന സാധനവും, പിന്നെ USB 3.0 3.0 ഉണ്ട്, അതാണ് ആ നീല. പിന്നെ എന്നാണ് ഉള്ളത്, പിന്നെ നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ അടിയിലൊന്നും ഇല്ല ഡീറ്റെയിൽ ആയിട്ട്, അടിയിലൊക്കെ കണ്ടല്ലോ, ഇത്രയും സാധനങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം സാധനം പൊക്കട്ടെ. ഓ മാൻ, അടുത്തത് കുളിപ്പിച്ച് സ്റ്റാർട്ടപ്പ് ഗൈഡിനകത്ത് പറഞ്ഞേക്കുന്ന സംഭവം പ്ലഗ് ബിഫോർ ടേണിങ് ഓൺ ഫോർ ദി ഫസ്റ്റ് ടൈം. അതായത് ഓൺ ആക്കുന്നതിന് മുമ്പ് ഇത് പ്ലഗ് ചെയ്യുക, അത്രേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ഇത് പറഞ്ഞിട്ടില്ല. പിന്നെ ബാക്കിയൊക്കെ വിൻഡോസിൻ്റെ ഗെറ്റിംഗ് സ്റ്റാർട്ടപ്പിനെ പറ്റിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഓണാക്കി നോക്കാം. ഓക്കെ, ഓ വാവ്, നല്ല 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 നീറ്റായിട്ടുണ്ട്. അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് കളർ കാണും കീബോർഡിന്. വാവ്, ഞാൻ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയിട്ട് വരാം. സ്റ്റാർട്ടപ്പ് ആകാൻ കുറച്ച് ടൈം എടുക്കുമെന്നാണ് യൂസർ ഗൈഡിനകത്തൊക്കെ പറഞ്ഞിരിക്കണം. ഫസ്റ്റ് ടൈം ബൂട്ട് ആകാനായിട്ട് കുറച്ച് ടൈം എടുക്കുമെന്നാണ്. യൂഷ്വലി അങ്ങനെയാണ്, ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ ലാപ്ടോപ്പൊക്കെ ഓൺ ആക്കുമ്പോൾ നല്ല ടൈം എടുക്കും. എനിക്ക് ഈ WS ആ ഒരു പാറ്റേൺ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഗെയിം കളിക്കുമ്പോഴൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു 4 W. അപ്പോൾ അതിൻ്റെ ആ ഒരു റീജിയണായിട്ടുള്ള ആ ഒരു മെനു വന്നിരിക്കണം. അപ്പോൾ നമ്മളവിടെ ഇന്ത്യ സെലക്ട് ചെയ്യുക. ഇന്ത്യ സെലക്ട് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പം ഇതിനെയും ബൂട്ടപ്പ് ആകാൻ കുറച്ച് ടൈം എടുക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടൈം. അപ്പോൾ നമ്മൾ സിസ്റ്റം ഓൺ ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഫസ്റ്റ് ടൈം സിസ്റ്റം എടുക്കുമ്പം ചെക്ക് ചെയ്യേണ്ട കാര്യം തന്നെ ബാറ്ററി കപ്പാസിറ്റി ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണം. ഓക്കെ,